നമ്മൾ മൈക്രോവേവിൽ എങ്ങനെയാണ് നൂഡിൽസ് ഉണ്ടാക്കുന്നതെന്നാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചിക്കൻ നൂഡിൽസ്, മാഗിയുടെ ചിക്കൻ നൂഡിൽസ് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള ഒരു ഇങ്ങനെയുള്ള പാക്കറ്റിൽ സാധാരണ ഇതേപോലത്തെ 2 എണ്ണം കാണും. ഞാനിപ്പോൾ ഒരെണ്ണമാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഇത് മൈക്രോവേവ് സേഫാണ്. അപ്പോൾ ഈ ഒരു ബൗളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ പൊട്ടിച്ചിടാം. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ മസാല പാക്കറ്റ് ഇതൊന്നുകൂടെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ടായിട്ടില്ല, ഒന്നുകൂടെ കട്ട് ചെയ്യാം. ഈ മസാല ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനൊരു 1/4 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നൂഡിൽസ് നല്ല സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് 1 കപ്പ് വരെ വെള്ളം ചേർക്കാവുന്നതാണ്. ഒരു 7 മിനിറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മൂന്ന് മിനിറ്റ് ആകുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആവശ്യത്തിന് വെള്ളമുണ്ടോ മസാല ഉണ്ടോ എന്ന് നോക്കാവുന്നതാണ്. 3 മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ നൂഡിൽസ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം എല്ലാ ഭാഗത്തും വരുന്നതിന് വേണ്ടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. 3 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. നിങ്ങൾ മൈക്രോവേവ് ഇടയ്ക്ക് ഒന്ന് തുറക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. ഇപ്പോൾ ഇത് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ തുറക്കുകയാണെങ്കിൽ ഇത് വർക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ആകുമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ക്ലോസ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റാർട്ടായിക്കോളും. മൈക്രോവേവ് കുക്കിംഗ് നടത്തുമ്പോൾ നമുക്ക് പലപ്പോഴും ആവശ്യത്തിന് വെള്ളമുണ്ടോ മസാല മതിയോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ടി വരും. ആ സമയത്ത് നിങ്ങൾ ഡോറൊന്ന് തുറന്ന് ഇതിൽ ആവശ്യത്തിന് വെള്ളമെല്ലാം ചേർത്ത് ഉപ്പെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും നിങ്ങൾ ഈ ഡോറ് ക്ലോസ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ബട്ടൺ കൊടുത്താൽ മതി. ഡോറ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫങ്ഷന് സ്റ്റോപ്പാകും. ഡോറ് ക്ലോസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്റ്റാർട്ടാകും. ധാരാളം പേര് ഇത് ഉപയോഗിക്കുന്നുണ്ട്. പലരും നമ്മുടെ കറികളും നമ്മുടെ ഫുഡൊക്കെ ചൂടാക്കി എടുക്കുവാനാണ് ഉപയോഗിക്കുന്നത്. കുക്കിംഗ് നടത്തുന്നത് വളരെ കുറച്ച് പേരേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. 7 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ നൂഡിൽസ് നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ 1 കപ്പ് വരെ വെള്ളം ചേർക്കാവുന്നതാണ്. വളരെ സോഫ്റ്റായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് വേണ്ടതെങ്കിൽ 1/4 കപ്പ് വെള്ളം ചേർത്താൽ മതി. നമ്മുടെ നൂഡിൽസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സോസ് ചേർത്ത് നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് വേണമെങ്കിലും ഇത് തയ്യാറാക്കാവുന്നതാണ്. കുക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതിൽ കട്ട് ചെയ്ത് ഇടാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതാണ് കൂടുതൽ സ്വാദ്. കുട്ടികൾക്കൊക്കെ ഇതായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ആഴ്ച പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാ സൺഡേ ആണ് ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.